q raise to n minus 1 no. Who? ഇത്രയും ബേസിസുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരു എലമെന്റ് എടുത്ത് ഫിക്സ് ചെയ്തു, ഒരു എലമെന്റ് എടുത്ത് ഫിക്സ് ചെയ്തു, ഒരു എലമെന്റ് എടുത്ത് ഫിക്സ് ചെയ്തു, ഒരു എലമെന്റ് എടുത്ത് ഫിക്സ് ചെയ്തു. അതായത് ഇത്രയും ഓർഡേർഡ് ബേസിസ് ഉണ്ട്. നമുക്ക് ഓർഡേർഡ് ബേസിസ് ആവശ്യമില്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഇതിനെ എൻ ഫാക്ടോറിയൽ കൊണ്ട് ഡിവൈഡ് ബൈ എൻ ഫാക്ടോറിയൽ എടുത്താൽ മതി. അപ്പൊ എന്ത് കിട്ടും, ഇത്രയും നമ്പർ ഓഫ് സാധാരണ ബേസിസുകൾ ഉണ്ട്. സാധാരണ ബേസിസുകൾ കുറച്ച് ഓർഡേർഡ് ബേസിസ് ആയിരിക്കും. എത്ര ഓർഡേർഡ് ബേസിസ് ഉണ്ടാവും, എൻ ഫാക്ടോറിയൽ ഓർഡേർഡ് ബേസ് ഉണ്ടാവും, അത് ഡിവൈഡ് ചെയ്ത ഇത്രയും ബേസിസ് ഉണ്ടാവും. ഇതാണ് ഈ തിയറം പറയുന്നത്. നമ്മളൊരു ജനറൽ കേസിൽ പറയുന്നു, ഒരു ലീനിയർ കോഡ് ഓഫ് ഡയമെൻഷൻ കെ നമ്മുടെ ഇവിടുത്തെ ഫീൽഡിലെ എലമെന്റ് 2 ആണ്, അതുകൊണ്ടാണ് അത് കിടക്കുന്നത്. 1/k ഇൻറ്റു പ്രൊഡക്റ്റ് 2 raised to k minus 2 raised to i എന്ന് പറയുന്നത്. I എന്ന് പറയുന്നത് ഫ്രം വേരീസ് ഫ്രം 0 to കെ മൈനസ് 1. അപ്പൊ ഈ ഇതൊന്ന് ഈ തിയറം ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, ഇത് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചതാണ്, നമുക്ക് അതിന് ഉത്തരം അന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഇതിന്റെ പ്രൂഫ് ഡിസ്കസ് ചെയ്തോണ്ട് ചെറുതായി നമുക്ക് ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോവാ. നമ്മൾ സംസാരിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അപ്പം മാട്രിസസിനെ പറ്റി നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. മാട്രിസസ് അറിയാമെന്ന് വിചാരിക്കുന്നു. മാട്രിസസ് എന്താണെന്നറിയാം, ഒരു എം ബൈ എൻ റെക്ടാങ്കുലർ അറേ ആണ് നമ്മൾ എന്താണ് സ്കേലർ വിത്ത് എം റോസ് ആൻഡ് എൻ കോളംസിനെയാണ് നമ്മൾ മാട്രിസസ് എന്ന് പറയുന്നത്. നമുക്ക് മാട്രിസസിൽ ഡിഫൈൻ ചെയ്തേക്കുന്ന എല്ലാ ആൾജിബ്രിക് ഓപ്പറേഷൻസും നമുക്ക് അറിയാൻ വിചാരിക്കുന്നു. സം ഓഫ് ടു മാട്രിസസ്, മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ അറിയാൻ വിചാരിക്കുന്നു. കൺഫോർമബിൾ ഫോർ മൾട്ടിപ്ലിക്കേഷൻ ആയിരിക്കണമെങ്കിൽ എയുടെ ഓർഡർ എം ബൈ എൻ ആണെങ്കിൽ ബിയുടെ ഓർഡർ ഷുഡ് ബി സം എൻ ബൈ പി ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ബിയുടെ ഓർഡർ എം ബൈ പി ആയിരിക്കണം. അതെ അല്ലേ? ഇനി ഐഡന്റിറ്റി മാട്രിക്സ്, സീറോ മാട്രിക്സ് എന്ന് പറഞ്ഞാൽ എല്ലാ എൻട്രീസും സീറോ ആയിരിക്കും. ഐഡന്റിറ്റി മാട്രിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ, ഇതിനെയാണ് നമ്മൾ ഒരു ഐഡന്റിറ്റി എൻ ബൈ എൻ ഐഡന്റിറ്റി മാട്രിക്സ് എന്ന് പറയുന്നത്. എൻ ബൈ എൻ നമ്മൾ സാധാരണ സ്ക്വയർ മാട്രിക്സിനെ പറ്റിയാണ് സംസാരിക്കാറുണ്ട്. ഇനി ഏതൊരു മാട്രിക്സ് എ എടുത്താലും കൺഫോമബിൾ ഫോർ മൾട്ടിപ്ലിക്കേഷൻ ആണെങ്കിൽ എ ഇൻറ്റു ഐ ഈക്വൾ ടു ഐ ഇൻറ്റു എ ഈക്വൾ ടു എ ആണ്. എ ഇൻറ്റു ഐ ഈക്വൾ ടു ഐ ഇൻറ്റു എ ഈക്വൾ ടു എ ആണ്. ഓക്കെ, ഓക്കെ. ഇൻ ജനറൽ നമ്മൾ ഒരു കാര്യം കൂടെ പഠിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, രണ്ട് സം ഓഫ് ടു മാട്രിസസ്, ഇറ്റ് ഇസ് ആൻ അബെലിയൻ പ്രോപ്പർട്ടി. അഡീഷൻ ഓഫ് മെട്രീസസ് എന്ന് പറയുന്ന ഒരു അബെലിയൻ ആണ്. ബട്ട് എ ബി നീഡ് നോട്ട് ബി ഈക്വൽ ടു ബി എ, അല്ലേ? എ ബി ഡിഡ് നോട്ട് ബി ഈക്വൽ ടു ബി എ. ഇനി ഒന്നുകൂടെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, എ നോട്ട് ഈക്വൽ ടു സീറോ, ബി നോട്ട് ഈക്വൽ ടു സീറോ നീഡ് നോട്ട് ഇംപ്ലൈ ദാറ്റ് എ ബി നോട്ട് ഈക്വൽ ടു. ഓക്കെ, സോ രണ്ട് നോൺ സീറോ മാട്രിക്സ് എടുത്ത് മൾട്ടിപ്ലൈ ചെയ്താൽ ചിലപ്പോൾ നമുക്ക് എന്താ ഉദാഹരണം, 1 0 0 0 അവിടെ കാണുന്നില്ല സർ. കാണില്ല, അവിടെ അങ്ങോട്ട് എഴുതിയ കാണില്ല. ഇല്ല, താഴെ പോയി.
ഇവിടം വരെ കാണുന്നുള്ളൂ. ഓക്കെ, സാരമില്ല, നമുക്കത് മാറ്റാം, നോക്കട്ടെ. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് അറിയാന്ന് വിചാരിക്കുന്നു, ഞാൻ അടുത്ത പ്രോപ്പർട്ടി കൂടെ പറയാണ്. നോൺ, അതായത് നോൺ സീറോ ഡിവൈസേഴ്സ് ഉള്ള ഒരു എന്താ ഇന്റഗ്രൽ ഡൊമൈൻ അല്ല എന്നറിയാം, നിങ്ങൾക്ക് റിംഗ് ആണ് മാട്രിക്സസ് എന്ന് പറയുന്നത്. അതായത് എ നോട്ട് ഈക്വൽ സീറോ, ഇപ്പൊ എ ഈക്വൽ ടു 1 0 0 0 ബി ഈക്വൽ ടു 0 0 0 1 എടുത്താൽ ഇതിന്റെ പ്രൊഡക്റ്റ് സീറോ ആണ്. ഓക്കെ, ഇനി ഒരു രസമുള്ള പ്രോപ്പർട്ടി കൂടെ ഉണ്ട്, എ ബി ഈക്വൽ ടു എ സി. ഓക്കെ, ഇസ് ഇറ്റ് ട്രൂ ദാറ്റ് ബി ഈക്വൽ ടു സി? This is also it need not be true. Okay. So you have to find at least find the 3 examples there for which AB is not equal to BA, A not equal to 0, B not equal to 0, but AB equal to 0. Finally, AB equal to AC need not imply B equal to C. Okay. So these are the kind of things. Then we have studied some. We try to find the rank of the matrix. You see that? Isn't it? We have done that, finding rank of a matrix. Two types of operations, two methods are there. One is canonical form, that means, and other one is a normal form. What do you mean by canonical form? That means you can interchange two rows or two columns at a time. You can add two columns. You can multiply a column by a scalar. Then you add with any other column. Similar operation can be done. You can add, you can interchange, you can add by plus by replacing a row by itself plus another row. Or what do you mean by is they are some row you can add to the scalar multiple of another row. So there are basically three operations that you have studied for to find the rank of the matrix that we call canonical form, isn't it? Then problem become little bit more difficult or say easier when we try to find a solution for linear equation. We try to find a solution for linear equation. So linear equation the solution and the solution number of solutions and number of unknown number of solutions self infinite number of അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ റാങ്കും നമ്പർ ഓഫ് അൺനോൺസും തമ്മിലുള്ള ഒരു ബന്ധത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇല്ലേ? ഓക്കെ, നിങ്ങൾക്ക് ഇപ്പൊ എന്റെ സ്ക്രീൻ മാത്രമല്ലേ കാണുന്നുള്ളൂ, മാറി മാറി വരുന്നില്ലല്ലോ. ഇല്ല, പിന്നീട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഓക്കെ, പിൻ ചെയ്താൽ മതി. അപ്പം അത് വളരെ ഒരു വലിയ കാര്യമാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ഇത് ചെയ്യുന്നത് നമ്മൾ റോ റെഡ്യൂസ്ഡ് എക്കലോൺ ഫോമിലെ അല്ല റോ ഓപ്പറേഷൻസ് മാത്രം നടത്തുന്ന കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ അതിനെ എലമെന്ററി റോ ട്രാൻസ്ഫോർമേഷൻസ് എന്ന് പറയും. എലമെന്ററി റോ ട്രാൻസ്ഫോർമേഷൻസ് എന്ന് പറയും. എലമെന്ററി റോ ട്രാൻസ്ഫോർമേഷൻസ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഇന്റർചേഞ്ചിങ് ടു റോസ്. ഇത് പറയണോ? എന്താണ് പറഞ്ഞത്? ഇന്റർചേഞ്ചിങ് ടു റോസ് രണ്ട്. ഓക്കെ, മൂന്നാമത്തെ റീപ്ലേസിങ് എ റോ. നമ്മൾ ഇവിടെ പറയുന്ന കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ നേരത്തെ ചെയ്തു തന്നെയാണ്, ഡിഗ്രി ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ടാവും അല്ലെങ്കിൽ പി ജി ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ടാവും. റീപ്ലേസിങ് എ റോ, റീപ്ലേസിങ് എ റോ ബൈ ഇറ്റ്സെൽഫ് പ്ലസ് another row. Okay. നമ്മള് മൂന്നാമത്തെ റോ ട്രാൻസ്ഫോർമേഷൻ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നില്ല. എന്താ കാര്യം? ഇവിടെ ആകെ രണ്ടേ രണ്ട് സ്കേലാർസേ ഉള്ളൂ, ഒന്നുകിൽ പൂജ്യം അല്ലെങ്കിൽ വൺ. അതുകൊണ്ട് നമുക്ക് ഒരു ആർ ഐ ജെ ഇൻറ്റു കെ എന്ന് പറയുന്ന സാധനം, അതായത് ആർ ഐ ചേഞ്ചസ് ടു ആർ ഐ പ്ലസ് എന്ന് പറയുന്ന സിറ്റുവേഷൻ ഇല്ല. കാര്യം കെ ഇക്വൽ ടു 0 ഓർ 1 ആയിരുന്നു. അപ്പൊ നമുക്ക് ആകെ ഉള്ളത് രണ്ട് റോ ഓപ്പറേഷൻസ് ആണ്. ഒന്നെങ്കിൽ രണ്ട് റോ ഇന്റർചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ഒരു റോയെ വേറെ റോ ഇവിടെ സം ആയിട്ട് എഴുതുക. ഓക്കെ,
നമ്മൾ ഈ അപ്പം നമുക്കൊരു മാട്രിക്സ് ഉണ്ട്. സോ യു ഹാവ് എ മാട്രിക്സ് എ, ഓപ്പറേഷൻസ് യു ആർ ഗെറ്റിംഗ് അനദർ മാട്രിക്സ് ബി. ഓക്കെ, വി സേ ദാറ്റ് ദീസ് ടു മാട്രിക്സസ് ആർ റോ ഈക്വിവലന്റ്. ഓക്കെ, ഓർ മീ സേ അനദർ വേ, ഇഫ് യു ആർ ഏബിൾ ടു ഫൈൻഡ് എ മാട്രിക്സ് ഒബ്ടെയ്ൻഡ് ഫ്രം അനദർ ബൈ എ സീക്വൻസ് ഓഫ് എലമെന്ററി ഓപ്പറേഷൻസ്, എ ആൻഡ് ബി ആർ Row equivalent. Okay. Mm-hmm. Now, you take a matrix here. You take a matrix here. Okay. Oh, okay. Mm-hmm. So they are using M. So I will use the same symbol. So take a matrix M in there. Mm-hmm. Mm-hmm. There is a, we call 1. So there are only 2 zeros, two kind of care. Each entry will be either 1 or 0. Okay. To take a 1 in a row, mm-hmm. for 1, we say that this 1 is a leading 1. That is a leading one. Mm. So when we take 1, this 1 will be in some row of that matrix, isn't it? One and the other one is a row in a number. So we say that this 1 is a leading one. Okay. E 1 in left side, or 1 go on the other. Okay. There is no 1. Left of this one. Okay. No one to its left of, in the same row. Okay. It should be in the same row. Okay. So if I take a matrix, ഓക്കെ. Okay. Now, we say that a column is a leading column. We say that a column is a leading column if it contains contains a leading one. ഒരു ലീഡിംഗ് വൺ ഉണ്ടായത്. ഓക്കെ, എന്താണ് ഒരു ലീഡിംഗ് വണ്ണിനെ കണ്ടെയ്ൻ ചെയ്യുന്ന കോളത്തിന് ലീഡിംഗ് കോളം? ഇതിനകത്ത് ഇതൊരു ലീഡിംഗ് കോളമാണ്, ഇതൊരു ലീഡിംഗ് കോളം. ഓക്കെ, So now what about the third column also become? Leading column. A leading column. Sorry. Third column, fourth column. Not third, fourth column. Sorry, fourth. Okay. Now, let me say that M, a matrix M, is in row echelon form. Now, matrix M is called a row echelon form. We denote that using R, E, Hello. Sir, വീഡിയോ എല്ലാവർക്കും പോസ്റ്റ് ആയിട്ടാണോ കാണുന്നത്?
ഒരു കോളത്തില് ഒരു ലീഡിങ് വണ്ണ ഉണ്ടാകുന്നില്ല. ഇപ്പൊ ഒരു മെട്രിക്സ് ആലോചിക്ക്, 1 1 0 1 0 0 0 0 1, അതിനകത്ത് ഫസ്റ്റ് കോളത്തിൽ എത്ര ലീഡിങ് വണ്ണ ഉണ്ട്? എല്ലാരും കഴിച്ചോ? സ്നേഹ, ആ ലീഡിങ് കോൾ എന്താന്ന് നിങ്ങള് പറഞ്ഞുതരോ? ചേച്ചി, നമ്മള് ഈ സാധാ മെട്രിക്സിൽ ഗോസിയൻ എലിമിനേഷൻ ഒക്കെ നടത്തില്ലേ, അല്ലെങ്കിൽ റോ റെഡ്യൂസ്ഡ് എക്കലോൺ ഫോം ആക്കില്ലേ, ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യാറ്? ലീഡിങ് ഒരു റോ എടുക്കും, അതിനകത്ത് സീറോ എല്ലാം കഴിഞ്ഞിട്ട് ആദ്യം വരുന്ന ടേം, ആദ്യത്തെ നോൺ സീറോ ടേം എന്താന്ന് കണ്ടുപിടിക്കില്ലേ, അത് തന്നെ ഇവിടെ ചെയ്യണം. ഇവിടെ നോൺ സീറോ ടേം ആയിട്ട് ആകെ വണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മള് സീറോസ് എല്ലാം കഴിഞ്ഞിട്ട് ആദ്യം വരുന്ന വണ്ണ് ഏതാണോ അതിനെ ലീഡിങ് വൺ എന്ന് പറയും. അത് ഓരോ റോയിലും നമ്മൾ ലീഡിങ് വൺ പറയും. ഇനി ലീഡിങ് കോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലീഡിങ് വണ്ണിനെങ്കിലും കണ്ടെയ്ൻ ചെയ്താൽ അതിനെ ലീഡിങ് കോൾ എന്ന് പറയും. അതായത് ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ നമ്മള് കോളം വൈസ് നോക്കണെ, ഇപ്പൊ 0 1 1 1 എടുക്കുകയാണെങ്കിൽ ആ 0 1 ഫസ്റ്റത്തെ വണ്ണ് എന്ന് പറയുന്നത് അതാണ് എന്നാണ്. ആ ഫസ്റ്റത്തെ വണ്ണ് റോ വൈസ് നോക്കുമ്പോ ലീഡിങ് വൺ ആണെങ്കിൽ മാത്രം ആ കോളത്തിന് നമ്മൾ ലീഡിങ് കോൾ എന്ന് പറയും. ഓ, റോയും കൂടെ നോക്കണം അല്ലേ? ആ റോ വെച്ചിട്ട് ആദ്യം ലീഡിങ് വണ്ണുകളെല്ലാം കണ്ടുപിടിച്ചതിന് ശേഷമാണ് കോളം കണ്ടുപിടിക്കുക. ആ ശരി, ക്ലിയർ ചെയ്യാം. ഹലോ. ആ സർ. ആ സർ. ആ കറണ്ട് പോയി, അതാണ് ഞാൻ അറിഞ്ഞില്ല. ഓക്കെ, അപ്പം അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞത് എന്തിനാ, അപ്പം ലീഡും കോളും ലീഡും കോളവും നിങ്ങൾ സംസാരിച്ചു നോക്കി ഓക്കെയാണ്. എമ്മിനെ നമ്മൾ എപ്പോഴാണ് റോ എക്കിലോൺ ഫോം എന്ന് പറയുന്നത്? രണ്ട് കണ്ടീഷൻസ് ആണ് എമ്മിനെ റോ എക്കിലോൺ ഫോം എന്ന് പറയണമെങ്കിൽ. ഒന്ന്, എല്ലാ സീറോ റോയോടും ഏറ്റവും താഴെ ആയിരിക്കും, മാട്രിക്സിന്റെ താഴെ ആയിരിക്കും സീറോ സെന്റർ. സീറോ റോകൾ ഉണ്ടെങ്കിൽ, നിർബന്ധം ഉണ്ടാവുന്നില്ല, ഉണ്ടെങ്കിൽ ഓക്കെ. ഇനി അപ്പം ഫസ്റ്റ്, അപ്പൊ ഇപ്പൊ എന്തായി, ആ മാട്രിക്സിന്റെ ഫോം എന്ന് പറഞ്ഞാല് n by n മാട്രിക്സിൽ ഒരു ആദ്യത്തെ 10 എണ്ണം കഴിഞ്ഞ് ബാക്കിയുള്ള എണ്ണം 0 ആണെങ്കിൽ അതവിടെ കിടക്കട്ടെ. ഫസ്റ്റ് റോയില് ഒരു ലീഡിങ് എൻട്രി ഉണ്ടാവും, ഫസ്റ്റ് റോയിൽ ഒരു ലീഡിങ് എൻട്രി ഉണ്ടായിരിക്കും. സെക്കൻഡ് റോയില് ലീഡിങ് എൻട്രി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് റോയില് ലീഡിങ് എൻട്രി ലീഡിങ് വണ്ണിന്റെ റൈറ്റ് സൈഡിലായിരിക്കും. ഓക്കെ, റൈറ്റ് സൈഡും ആവാം, അതേ കോളത്തിൽ തന്നെ ആവുമല്ലോ ഫസ്റ്റ് വണ്ണിന്റെ. ആ റൈറ്റ് സൈഡില് നമ്മളെ റോ എക്കിലോൺ ഫോമിനെ ഡിഫൈൻ ചെയ്യാം. അങ്ങനെയാണ് നമ്മളതിനെ മാറ്റുക. ഡിഫൈൻ ചെയ്യണം. ഓക്കെ.
റോ എക്കിലോൺ ഫോം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയാണ്. ഇത് മനസ്സിലായില്ലേ? ദിസ് ഇസ് വാട്ട് വി കോൾ റോ എക്കിലോൺ ഫോം. ഹലോ, അങ്ങനെ ബ്രേക്ക് ആവുന്നു. ചിലപ്പോ ആ പൊസിഷൻ ആണെന്ന് തോന്നുന്നു, അവിടെ നിൽക്കുമ്പോഴാണ്. അടുത്തത് സീറോ ആണ്. ഇനി എല്ലാം സീറോ ആണ് കണ്ടോ, ഇതെല്ലാം സീറോ ആണ്, കുഴപ്പമില്ല. ഇതൊരു റോ എക്കിലോൺ ഫോം ആണ്, ഇതൊരു റോ എക്കിലോൺ ഫോം. ഓക്കെ, ഇങ്ങനെ അവിടെ നിർബന്ധം, ഇങ്ങനെ അവിടെ നിർബന്ധമില്ല. എന്താ ഇനി വന്നു വരാം, ഇവിടെ വന്നു വരാം, ബാക്കിയുള്ള എല്ലാ എൻട്രി സീറോ ആയിരുന്നു, പത്ത് ഉണ്ട്. അല്ലാതെ ഇവിടെ വന്നു വരുന്നില്ല, ഇത് ഒരു റോ എക്കിലോൺ ഫോം അല്ല. ഇത് ലീഡിങ് വന്ന് ഇവിടെയാണ്, ഇവിടെ അതിന് ലെഫ്റ്റിൽ ലീഡിങ് വന്നുണ്ട്. അങ്ങനെ പറ്റൂല. ഓക്കെ, ഇനി റോ എക്കിലോൺ ഫോമിന് സ്നേഹ പറഞ്ഞ ഒരു ചോയ്സ് കൂടെ ഉണ്ട്, വേണമെങ്കിൽ അത് ഞാൻ അപ്രൂവ് ചെയ്യും. ഇങ്ങനെ വരാം, കറക്റ്റ് ആയിക്കോട്ടെ. നമ്മൾ റോ എക്കിലോൺ ഫോമിന് വേണമെങ്കിൽ ഇങ്ങനെ വരാം. ഓക്കെ, ഇനി റോ, ഇനി വേറൊരു സാധനമുണ്ട്, റെഡ്യൂസ്ഡ് റോ എക്കിലോൺ ഫോം വന്നുണ്ട്. ഇത് റോ എക്കിലോൺ ഫോമാണ്, റെഡ്യൂസ്ഡ് റോ എക്കിലോൺ. റോ റെഡ്യൂസ്ഡ് എക്കിലോൺ ഫോമും റെഡ്യൂസ്ഡ് എക്കിലോൺ ഫോം. എന്താണ് റോ റെഡ്യൂസ്ഡ് റോ എക്കിലോൺ ഫോം എന്ന് പറഞ്ഞാല്, ലീഡിൽ കോളങ്ങളിൽ ഒരേ ഒരു വണ്ണേ ഉണ്ടാകാൻ പാടും. ലീഡിംഗ് കോളം ഷുഡ് കണ്ടെയ്ൻ എക്സാക്ട്ലി അല്ല, ഓൺലി വൺ, അറ്റ്മോസ്റ്റ് വൺ. ആ അറ്റ്മോസ്റ്റ് വൺ അല്ല, എക്സാക്ട്ലി ഒന്നുമില്ല. ആ എക്സാക്ട്ലി, എന്തായാലും ഓർമ്മ ഉണ്ടാവുമല്ലോ. ഓർമ്മ ഉണ്ടാവണല്ലോ. എക്സാക്ട്ലി വൺ. ഇത് നമുക്കറിയാവുന്ന കാര്യം, റെഡ്യൂസ്ഡ് റോ എക്കിലോൺ ഫോം എന്നാണ് ഇവർ പറയുന്നത്. നമ്മുടെ നമ്മുടെ മനസ്സിൽ വരുന്ന കിടക്കുന്ന എല്ലാം റോ റെഡ്യൂസ്ഡ് എക്കിലോൺ ഫോം എന്നാണ്. ഇവർ എന്തുകൊണ്ടാണ് റെഡ്യൂസ്ഡ് റോ എക്കിലോൺ ഫോം എന്ന് പറയുന്നത്? യൂഷ്വലി നമ്മൾ ഉപയോഗിക്കുന്നത് റോ റെഡ്യൂസ്ഡ് എക്കിലോൺ ഫോം എന്നോ റെഡ്യൂസ്ഡ് എക്കിലോൺ ഫോം എന്നോ ഒക്കെ പറയാം. ഓക്കെ, റോ എക്കിലോൺ ഫോം എന്നാണ് ആദ്യത്തെ ഫോം, രണ്ടാമത്തെ റെഡ്യൂസ്ഡ് റോ എക്കിലോൺ ഫോം എന്ന് പറയുന്നത്. ഓക്കെ, so you take any matrix M over K. Okay, you can always reduce this M to REF or RREF. Either you can convert that into REF or RREF. Now my question is, so given a matrix M, what about REF? Raw echelon form. You can see that we can define various type of REF, raw echelon form. For a given matrix, it can have various different types of REF. But unique REF. Okay, reduce raw echelon form. So that is this is quite interesting because it is a unique kind of thing. This is many, this is unique. So this is many, this is unique. Okay. Now, so I hope all of you have the textbook with you. So we will do one problem. Artha Vaas Atra Vanikya? Padhanam Nara. So M equal to
ഇതിന് നിങ്ങളപ്പോ ആർ ആർ ഇ എഫ് കണ്ടുപിടിച്ചു. So this is the what we have to do. Alla jeena. So we we fit here, we will make this zero. So simply add it. Okay. So we have 1 0 1 1. Maybe you can write R1. ആയിക്കഴിഞ്ഞത് സീറോ വൺ വൺ സീറോ അല്ലേ സർ? സീറോ വൺ വൺ സീറോ സീറോ വൺ വൺ സീറോ ശരിയല്ലേ? ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ഇനി ഇത് ഇന്റർചേഞ്ച് ചെയ്യണം. Here for this changes to 1 0 1 1 0 1 1 0 0 0 1. And that is R3 interchange with R2. Okay. Now we can do one more. So we can make this zero. ഇതിന്റെ കോളത്തിൽ ഫോർത്ത് കോളത്തില് ലീഡിംഗ് വണ്ണുള്ള ഫോർത്ത് കോള്, പക്ഷെ അതിൽ വേറൊരു വണ്ണ് കിടപ്പുണ്ട്. ഒറ്റ ലീഡിംഗ് വണ്ണേ വരാൻ പാടുള്ളൂ എന്നല്ല അല്ലേ, ഒറ്റ വണ്ണേ വരാൻ പാടും. ആ അതാണ് നോൺ റെഡ്യൂസ് എക്കിലോൺ ഫോം എന്ന് പറഞ്ഞത്. ഓക്കെ. സോ ദിസ് ഈസ് അവർ ആർ ആർ ഇ എഫ്, ആർ റെഡ്യൂസ്ഡ് ലോ എക്കിലോൺ ഫോം. കണ്ടോ, യൂണീക് ആയിരിക്കും. റോ റെഡ്യൂസ് എക്കിലോൺ ഫോം എപ്പോഴും യൂണീക് ആയിരിക്കും. നമ്മൾ അതുകൊണ്ടാണ് സൊല്യൂഷൻ കണ്ടെത്തിക്കൊണ്ടിരുന്നത്. സൊല്യൂഷൻ കണ്ടെത്തുമ്പോൾ നമ്മൾ റോ റെഡ്യൂസ് എക്കിലോൺ ഫോം ഉപയോഗിച്ച് സൊല്യൂഷൻ കണ്ടെത്തുന്നതിന്റെ ഒരു കാര്യം അതാ. ഓക്കെ. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ സെക്കൻഡ് അതായത് ഡിഗ്രി ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങളിൽ ഒന്നാണ്. തൂക്കുവാണ്, ഇങ്ങനെ തന്നെ കിട്ടിയല്ലോ എല്ലാവർക്കും. എന്നാ ഒരു കാര്യം ചെയ്യൂ, ഈ മാട്രിക്സിന്റെ
പിന്നെ ആർ ആർ ഇ എഫ് എന്ന് പറയും ചെയ്യും പെട്ടെന്നാണ് ഹലോ സാർ, നമുക്ക് അതൊന്ന് എന്താ പറയാ, ഓക്കെ, അപ്പൊ ശരി, നമുക്ക് എന്താ പറയാ, ഐ ലോസ്റ്റ് മൈ കോൺസെൻട്രേഷൻ. ഓക്കെ, ഇതാണല്ലോ ആറ്, എല്ലാവർക്കും ഇത് തന്നെയാണല്ലോ കിട്ടിയത്. യു ഹാവ് എ മാട്രിക്സ് എ ഓഫ് ഓൾ ആർ എം ബൈ എൻ. You know the transpose of that matrix A by T. What you do? You simply interchange the rows and columns. Okay. Simply interchange the rows and columns. Okay. ഇനി അപ്പൊ നമുക്കിപ്പം ശരിക്കും പറഞ്ഞാല് ഒരു ഏറ്റവും എളുപ്പം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കിപ്പം വളരെ ഫ്രീ ആയിട്ടാണ് നമ്മൾ, അൺലൈക്ക് ഈ ഡിജിറ്റൽ പഠിച്ചപ്പോൾ എന്ത് ബെറ്റർ ആയിരുന്നു എന്നൊക്കെ ഉള്ളതിനെ കമ്പയർ ചെയ്യുമ്പോൾ, ദിസ് ഇസ് റിയലി ഫ്രീ, ദിസ് വാസ് ഫ്രീ ആയിട്ട്. എന്താ നീ വിശ്വാസം അല്ല, ഇത് ഫ്രീ ആണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ആകെ രണ്ടേ രണ്ട് എൻട്രീസ് ഉള്ളൂ, പൂജ്യവും സീറോയും വണ്ണും ആണ്. അപ്പം നമ്മുടെ ബേസിക് ആയിട്ട് നമ്മുടെ ബേസിക്കലി ലീനിയർ കോഡാണ് നമ്മൾ സംസാരിച്ചു. ഈ ഒരു ലീനിയർ കോഡാണ്, എങ്ങനെ സീരി ലീനർ കോഡ് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ദിസ് ഇസ് സ്പാൻഡ് ബൈ സം സെറ്റേഴ്സ്, ദെൻ യു നോ വാട്ട് ഈസ് ഡീപ്പർ ഡ്യുവൽ ഇല്ലേ. അപ്പം നമുക്കെന്താ, നമുക്കൊരു ഒരു സെറ്റേഴ്സ് തന്നിട്ടുണ്ട്, നോൺ എംപ്റ്റി സെറ്റ് ഓഫ് സബ്സെറ്റ് ഓഫ് കെ, നോൺ എംപ്റ്റി സബ്സെറ്റ് ഓഫ് കെ തന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എങ്ങനെയാണ് സിയുടെ ബേസിസ് കണ്ടുപിടിക്കുന്നതാണ്, എന്താണ് എങ്ങനെയാണ് സിയുടെ ബേസിസ് കണ്ടുപിടിക്കുന്നതാണ്? നമ്മൾ അത് ചെയ്യുന്നെന്ന് പറയാം, നമ്മള് എസ് എന്ന് പറഞ്ഞ സെറ്റിലെ കോഡുകൾ വെച്ചിട്ട് എങ്ങനെ എസ് എന്ന് പറഞ്ഞ സബ്സെറ്റിലെ കോഡ് വേർഡ്സ് അല്ല വേർഡുകൾ എടുത്തിട്ട് റോ റോ ആയിട്ട് എഴുതും, മനസ്സിലാവുന്നുണ്ടോ? റോ ഫോമിൽ എഴുതും, അപ്പൊ നമുക്കൊരു മാട്രിക്സ് കിട്ടും, ശരിയല്ലേ? ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, എലമെന്ററി റോ ട്രാൻസ്ഫോർമേഷൻ ഉപയോഗിച്ചിട്ട് ഇതിന്റെ ആർ ഇ എഫ് റെഡ്യൂസ്ഡ് എക്കലോൺ ഫോമിലേക്ക് മാറ്റും. എന്താണ്
അപ്പൊ റെഡ്യൂസ്ഡ് എക്കലൻ ഫോമിലേക്ക് മാറ്റുമ്പോൾ ഒന്നുകിൽ ചില റോസ് എല്ലാം സീറോ ആയി പോകും, ചില റോസ് നോൺ സീറോ ആയിട്ടുണ്ടാവും. എന്തായാലും എസ് നോൺ എംപ്റ്റി ആയതുകൊണ്ടും സീറോ അല്ലാത്തത് കൊണ്ടും ഒരു നോൺ സീറോ എൻട്രി എങ്കിലും ഉണ്ടാവും. എന്താ അറിയോ, എന്നിട്ട് ആ നോൺ സീറോ റോസ് എടുത്തു കഴിഞ്ഞാൽ അത് ഒരു കോഡിനെ കിട്ടും, ഒരു കോഡ് കിട്ടും, ഒരു വേർഡ് കിട്ടും. എന്താണ് അതായിരിക്കും ഇതിന്റെ ബേസിക്? ജനറേറ്റ് ചെയ്യുന്ന ആളോ? അല്ല, നോൺ സീറോ റോസ് ജനറേറ്റ് ചെയ്യുന്ന കളക്ഷൻ ആണോ ഇതിന്റെ ബേസിസ് ആണത്? ഒരു സാധനം ജനറേറ്റ് ചെയ്താൽ ദാറ്റ് ഈസ് നോ ലോങ്ങർ ലീനിയർലി ഇൻഡിപെൻഡന്റ്. ഒരു സെറ്റ് വേറൊരു സെറ്റ് കൊണ്ട് ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങൾ മാട്രിക്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇതെല്ലാം ലീനിയർലി ഇൻഡിപെൻഡന്റ് ആയിരിക്കും. ആ റോ ഫോമിൽ പോയി കഴിഞ്ഞാൽ അവ തമ്മിൽ മനസ്സിലാവുന്നു ബാക്കിയുള്ള എല്ലാം സീറോസ് ആയിരിക്കും നമുക്കറിയാം. അപ്പൊ എനിക്ക് ചില സമയത്ത് 1000 ഉണ്ടാവാലോ? മാറ്റുമല്ലോ. അതല്ല സാർ, നമ്മൾ ഈ റോ REF കണ്ടുപിടിക്കാൻ നേരം ഇപ്പൊ 100 ബാക്കി എല്ലാം സീറോ അങ്ങനെ വന്നെങ്കിൽ എന്ത് ചെയ്യും? അതൊരു REF ഏ 100 ഒന്നാമത്തെ റോ, രണ്ടാമത്തെ റോ 100 അങ്ങനെ വരുമോ? REF അല്ലേ. ലീഡും കോളത്തിലും ഒരൊന്ന് REF എന്ന് പറയുന്നത് ഈ സെമി ഓക്കെ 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 ശരി അങ്ങനെ വരണമെങ്കിൽ വരാൻ ചാൻസ് ഉണ്ട്. അവിടെ കാണൂല. എന്താ പറയുന്നത്? നമുക്ക് REF എന്താന്ന് കൂടെ ആലോചിച്ചു. എന്താ റോ എക്കിലോൺ ഫോം എന്ന് പറഞ്ഞു ഞാൻ എഴുതി. എന്താണ് റോ എക്കിലോൺ ഫോം? സീറോ ഉള്ള റോ എല്ലാം താഴെ പോകും അല്ലെ, സീറോ ഉള്ള ഫോർ താഴെ പോകും. ഇനി എല്ലാ ലീഡിംഗ് വണ്ണും തൊട്ടു മുന്നത്തെ മുകളിലെ ലീഡിംഗ് വണ്ണിന്റെ റൈറ്റിലായിരിക്കും. എല്ലാ ലീഡിംഗ് വണ്ണും തൊട്ടു മുന്നിലുള്ള ലീഡിംഗ് വണ്ണിന്റെ റൈറ്റിലായിരിക്കും. അതായത് 100 അതാണ് ഇത് സീറോ. പക്ഷേ ഇത് വണ്ണാ ഇത് ഇങ്ങനെ വരാം, ഇങ്ങനെ വരാം
അപ്പൊ ഇത് ആർ ആർ ഇ എഫ് ആവൂല, പക്ഷെ ആർ ഇ എഫ് ആണ്. അതാണ് ആർ ഇ എഫ്. ആർ ആർ ഇ എഫ് പറഞ്ഞാൽ യൂണീക് ആയിരിക്കും. ലീഡിംഗ് വണ്ണിന്റെ കോളത്തിന് വേറെ വണ്ണുകൾ ഉണ്ടാവില്ല, അതാണ് ആർ ആർ ഇ എഫ്. ആർ ഇ എഫ് എന്ന് പറഞ്ഞാൽ ഓക്കെ, അപ്പൊ ഒരു മാട്രിക്സ് എന്താണ്, ഇതൊരു അൽഗോരിതം ആണ്, ഇത് ഓർത്ത് വെക്കുക. നിങ്ങളുടെ എല്ലാരെങ്കിലും ബുക്ക് ഉള്ളത് കൊണ്ട് ഞാൻ അത് എഴുതിയില്ല. ഒരു എന്താ എസ് എന്ന് പറഞ്ഞ സെറ്റിലെ വേർഡുകൾ ഉപയോഗിച്ച് മാട്രിക്സ് ഉണ്ടാക്കുക, അതിനെ എ എന്ന് വിളിക്കുക. ഈ എ എന്ന് പറഞ്ഞ മാട്രിക്സിന്റെ ഓ നമ്മള് ഈ റോ ആയിട്ടല്ലേ നമ്മളിപ്പോ എഴുതിയതിനെല്ലാം? അതെ, നമ്മൾ ശരിക്കും ലീനിയർ ചെയ്യാറുള്ളത് ഫോളോ ആയിട്ടല്ലേ ഇതാണ്? അത് നിങ്ങളുടെ, അതെ, നിങ്ങളുടെ മാട്രിക്സ് ഓഫ് ലീനിയർ ട്രാൻസ്ഫോർമേഷൻ പറയുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് മാട്രിക്സിന് എഴുതുന്നത് എന്നൊരു ചോദ്യം. നിങ്ങൾ ടി എസ് കണ്ടുപിടിച്ചിട്ട് എങ്ങനെയാണ് മാട്രിക്സിന് എഴുതുന്നത്? അതുകൊണ്ടാണ് നമ്മൾ ശരിക്കും ചെയ്യേണ്ടിയിരുന്നത് കോളം ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നില്ലേ? അല്ല, നിങ്ങൾ എങ്ങനെ ഇതല്ലേ ആൽഫ വൺ എക്സ് വൺ പ്ലസ് ആൽഫ ടു എക്സ് ടു പ്ലസ് ആൽഫ ത്രീ എക്സ് ത്രീ ഇങ്ങനെയല്ല എഴുതിക്കൊടുക്കുന്നത്. സ്റ്റാൻഡേർഡ് ബേസ് എടുത്ത് നിങ്ങൾക്ക് ഒരു മാട്രിക്സ് ആൽഫ വൺ വൺ ആൽഫ വൺ വൺ ആണ്, ആൽഫ വൺ വൺ ആൽഫ വൺ ടു ആൽഫ വൺ ത്രീ ആൽഫ ടു വൺ ആൽഫ ടു ടു ആൽഫ ടു ത്രീ എങ്ങനെയാണ്? ഞാൻ പറഞ്ഞില്ല ആ ലീനിയർ ഫോർമുലേഷനെ നമ്മൾ ആൽഫ 2 1 ആൽഫ 3 1 എന്ന് എഴുതും. എറ ലീനിയർ കോമ്പിനേഷനെ ആൽഫ 1 1 x 1 പ്ലസ് ആൽഫ 2 1 x 2 പ്ലസ് ആൽഫ 3 1 അപ്പോൾ ഫോളോ ആണ്. എന്നിട്ട് നിങ്ങൾ അതിനെ ട്രാൻസ്പോസ് കണ്ടുപിടിക്കുന്നുണ്ടോ? നിങ്ങൾ എങ്ങനെ അതിനെ ബേസ് ചെയ്താണ് കണ്ടുപിടിച്ചിട്ടുള്ളത്? ഇതെല്ലാം ചെയ്തിട്ട് ബേസ് കണ്ടുപിടിച്ചിട്ട് ബേസിസിന്റെ ട്രാൻസ്ഫോം എടുത്ത് എഴുതുന്നത് വെക്റ്റർ ഫോം കിട്ടാൻ മാത്രമേ ഉള്ളൂ. ഓരോ കോളത്തിനെയാണ് നമ്മൾ ബേസ് ആക്കി കണക്കാക്കിയത്. അതെ, നിങ്ങൾ കോളത്തിനെ ബേസിസ് ആയിട്ട് കണക്കാക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ കിട്ടുന്നത്. റോയെ ബേസിസ് ആയിട്ട് കണക്കാക്കിയാൽ ഇങ്ങനെ കിട്ടിയാൽ മതി. ഇനി സംഭവിച്ചു നിങ്ങൾ ടി എക്സ് എന്നാണ് എഴുതുന്നത്, അതുകൊണ്ടാണ് എഫ്റ്റി കൂടെ നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ കോളം വൈസ് എഴുതി ചെയ്യുന്നത്. നിങ്ങൾക്ക് റോ വൈസ് എഴുതി ചെയ്താലും കിട്ടും. ഓപ്പറേറ്റർ ഞാൻ ചോദിച്ചത്, അപ്പൊ നമ്മള് ഇവിടെ ശരിക്കും നമ്മള് കോഡിംഗ് ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്ത റോ ആക്കി എഴുതി, എന്നിട്ട് റോഡിന് തന്നെ റെഡ്യൂസ് ചെയ്തിട്ട് റോ തന്നെ എടുത്ത് എഴുതുകയല്ലേ ചെയ്തത്? അപ്പൊ ഇവിടെ നമ്മൾ ചെയ്തോണ്ടിരുന്നത് കോളം ആക്കി എഴുതി, എന്നിട്ട് റോ റിഡക്ഷൻ കഴിഞ്ഞിട്ട് വീണ്ടും ആ കോളത്തിനെയാണ് എടുത്ത് എഴുതിയത്. അപ്പൊ രണ്ട് രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ റോ റിഡക്ഷൻ ചെയ്താൽ കുഴപ്പമില്ല എന്നാണോ? അതിനാണ് നമ്മൾ റോ റെഡ്യൂസ് ചെയ്യുന്നത്. ഇത് എക്സോണിന്റെ കോഎഫിഷ്യന്റ് അല്ല, ഇതാണ് ഇവിടെ എക്സോണിന്റെ കോഎഫിഷ്യന്റ്. നിങ്ങൾ ഇത് എക്സോണിന്റെ കോഎഫിഷ്യന്റ് ആണ്, ഇത് എക്സ് ത്രീയുടെ കോഎഫിഷ്യന്റ് ആണ്. ഇതിന് ട്രാൻസ്പോസ് എടുക്കും, ട്രാൻസ്പോസ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോഴെന്താ സംഭവിക്കുക? ആൽഫ വൺ വൺ ആൽഫ ആൽഫ ടു വൺ ആൽഫ ത്രീ വൺ ആ, ഇത് എക്സ് വൺ ആണ്, ഇത് എക്സ് ടു ആണ്, ഇത് എക്സ് ത്രീ ആണ്. അപ്പോൾ റോ റെഡ്യൂസ് എടുത്താൽ മതി. അപ്പൊ റോ റെഡ്യൂസ് ചെയ്യുമ്പോഴും കുഴപ്പം വരില്ല എന്നാ? ആ കുഴപ്പം വരുന്നില്ല. നമ്മൾ എടുത്തെഴുതുന്നതിന്റെ പ്രശ്നം അത് പലപ്പോഴും പല പുസ്തകക്കാരും, ഞാൻ പഠിച്ചത് നിങ്ങൾ പഠിച്ച പോലെ അല്ല, ഞാൻ ലെഫ്റ്റിൽ കൂടെ ഉള്ള മൾട്ടിപ്ലിക്കേഷൻ ആണ് പഠിച്ചത്. പലപ്പോഴും ഇഷ്യൂ ഉണ്ടാവാറുണ്ട്. നമ്മൾ എക്സ് എഫ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ, എക്സ് എഫ് എക്സ് എഫ് എഴുതുമ്പോൾ റോ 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 എഴുതി പോവാം. പക്ഷെ നിങ്ങൾ എങ്ങനെ ചെയ്താലും നിങ്ങൾക്ക് ഒരു ലീനിയർ ട്രാൻസ്ഫോർമേഷൻ കിട്ടും. ഞാൻ എഴുതുന്ന പോലെ എഴുതിയാൽ നിങ്ങൾക്ക് ലീനിയർ ട്രാൻസ്ഫോർമേഷൻ കിട്ടും. പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലീനിയർ ട്രാൻസ്ഫോർമേഷൻ ആവണം നിർബന്ധമില്ല. എന്റെ തോന്നൽ ശരിയാണ്. ഓക്കെ, ഓക്കെ. അപ്പം എ എന്ന് പറയുന്നത് ആർ ഇ എഫിലേക്ക് റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ നോൺ സീറോ
എൻട്രീസ് എന്ന് പറയുന്നതായിരിക്കും. Are the basis for okay. ഈ അളവെന്ന് വളരെ സിമ്പിൾ ആണ്, ഇത് വർക്ക് ചെയ്യും. കാരണം നിങ്ങൾക്ക് എലമെന്ററി റോ ഓപ്പറേഷൻ ചെയ്യുന്നത് വേറെ ഒന്നുമില്ല. എന്താ ചെയ്യുന്നത്? ഒന്നുകിൽ ഇന്റർ ചേഞ്ച് ചെയ്യുന്നു, അല്ലെ ആഡ് ചെയ്യുന്നു, അല്ലെ. അതുകൊണ്ട് തന്നെ ഈ ഒരു അളവെന്ന് വളരെ എഫിഷ്യന്റ് ആണ്. എന്ത് ചെയ്താൽ മതി? ഒന്നുകിൽ ഇന്റർ ചേഞ്ച് ചെയ്യുന്നു, അല്ലെ ആഡ് ചെയ്യുന്നു, രണ്ടേ രണ്ട് കാര്യങ്ങളിൽ, അല്ലാതെ മൾട്ടിപ്ലിക്കേഷൻസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത് സിപിയെ ജനറേറ്റ് ചെയ്യും. ഓക്കെ, നമുക്ക് ഒരു എക്സാമ്പിൾ ഒന്ന് ചെയ്ത് നോക്കാം. മതിയായോ? മതിയായോ? എക്സാമ്പിൾ ഒന്ന് ചെയ്ത് നോക്കാം. എഫ് ഈക്വൽ ടു 010 011 111. ഓക്കെ, ഇത് സ്പാൻ ചെയ്യുന്ന സെറ്റിന്റെ അല്ലെങ്കിൽ ലീനിയർ കോഡിന്റെ ബേസിസ് കണ്ടുപിടിക്കാനാണ് പറയുന്നത്. ഓക്കെ, എന്താ ഇപ്പൊ ചെയ്യാ? നമ്മൾ എടുത്ത് എഴുതുക എ ഈക്വൾ ടു 010 011 111. അല്ലെ, എന്ത് ചെയ്താ മതി? വേണോ അത് ഇന്റർചേഞ്ച് ചെയ്യണം? നിർബന്ധമുണ്ടോ ഇന്റർചേഞ്ച് ചെയ്യണ്ടല്ലോ? നമ്മൾ റോ റെഡ്യൂസ്ഡ് റോ എക്ലോൺ ഫോം അല്ലല്ലോ, റോ എക്ലോൺ ഫോം അല്ല പറയുന്നത്. പിന്നെ എന്താ ചെയ്യാം? നമ്മൾ മോഡൽ ഫസ്റ്റ് ആ അത് വേണമല്ലോ അല്ലെ, നമ്മൾ ആ ലെഫ്റ്റിൽ തന്നെ പോകണം. ശരിയാ, ഇന്റർചേഞ്ച് ചെയ്യാം. R2 changes to R3. R3 changes to R3 plus R3. നമുക്ക് താഴെയല്ലേ സീറോ വേണ്ടത്, അല്ലെങ്കിൽ ഇവിടെ സെക്കൻഡിൽ സീറോ വീണ്ടും മാറ്റേണ്ടി വരും. വേണ്ട, RAF പോലെ. ഇവിടെ സീറോ കംപ്ലീറ്റ് സീറോ ആവുന്ന റോ ഒന്നും കിട്ടിയില്ലല്ലോ, അതായത് എല്ലാം ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണല്ലോ. ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ്, 3 സെറ്റ് ആണ്, അപ്പോൾ ഇത് ബേസിസ് ആയില്ല.
ഓക്കെ വണ്ണം അവിടെ നോക്കിയാലോ. S equal to 1 0 1 0 0 1 0 1 1 1 1 1. ഓക്കെ ആ ഇത് നോക്കൂ. മൂന്നാമത്തെ റോ രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോ സീറോ ആയിപ്പോ. അപ്പൊ ഇതാണ് അൽഗോരിതം പറയുന്നത്. ഇതൊരു ബേസിസ് ആണ്. ഇത് ഇത് സ്പാൻ ചെയ്യുന്ന സെറ്റിന്റെ അപ്പം ഇന്ന് ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. നമുക്ക് എന്നിട്ട് തൽക്കാലം ഒരു അൽഗോരിതം കൂടെ ഉണ്ട്. ആ അൽഗോരിതം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതുവരെ ചെയ്യുന്നത് ഇപ്പോഴും നമ്മൾ വളരെ കൃത്യമായിട്ട് എനിക്ക് പോകുമ്പോൾ ഒരു പക്ഷേ ലീനിയർ ആൾജിബ്രയുടെ ടെക്നിക്കുകളെ പറ്റിയുള്ള ഒരു എന്താ ഓർമ്മകൾ ഉണ്ടാക്കാനാണ് ഇപ്പോഴത്തെ പരിപാടി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ഇത്തരം കാര്യം ഇത്തരം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഒരു സെറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആറ് എഫ് യൂണീക്ക് അല്ല. നമുക്കത് മാറ്റാം മാറ്റാതിരിക്കാം എന്നാണ് അല്ലേ? അതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാണ് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ. സൊല്യൂഷൻ കണ്ടുപിടിക്കുക എന്ന് പറയുന്നതും റാങ്ക് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. അതാണ് അതിന്റെ വരിക. ഏത് മാട്രിക്സ് ആണ് ശ്രീലക്ഷ്മി കാണാതിരുന്നത്? എന്നോട് പറയണം കാണില്ല. ഇപ്പഴും എനിക്ക് സാറൊന്നും കാണില്ല. ഇടയ്ക്കിടയ്ക്ക് വൈറ്റേ പോകുന്നുണ്ട്. അപ്പൊ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. തനിയെ ശരിയാവുന്നേ വേണം. അതുകൊണ്ടാ പിന്നെ അതെ അതുകൊണ്ടാ ഞാൻ ഒന്നും പറയാതിരുന്നത്. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് അതൊരു ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. അതെ സാർ, ഞാൻ പിന്നെ ഒന്നും പറയുന്നു. റെഡ്യൂസ്ഡും റോ റെഡ്യൂസ്ഡും ഡെഫിനിഷന്റെ ഒരു സംശയമായിരുന്നു ഉണ്ടായിരുന്നു. പിന്നെ അത് എക്സാമ്പിൾ ചെയ്തപ്പോ മനസ്സിലായി. അപ്പം അങ്ങനെയാണെങ്കിൽ നാളെ നാളെ 10 മണിക്ക് അതോ 9:30 വെക്കണം? 9:30 ഷാർട്ടിസ് വെക്കാൻ അറിയത്തില്ല. സാർ വേണ്ട, 10 മണിക്ക് ഫുഡ് കഴിക്കാൻ കുറച്ച് ആയിക്കോട്ടെ.